നമസ്കാരം. 1959 ഒരു തിബറ്റൻ സന്യാസി അന്നവിടെ ഉണ്ടായിരുന്ന അമേരിക്കൻ പട്ടാളക്കാർക്ക് ഒരു വലിയ മരപ്പെട്ടിയും ആ പെട്ടിയിൽ ഒരു രഹസ്യ വിഗ്രഹവും സുരക്ഷിതമായി വയ്ക്കുവാൻ നൽകുന്നു. ആ വിഗ്രഹത്തെക്കുറിച്ച് അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ആ സന്യാസി അവരോടന്ന് പറഞ്ഞത്. എന്നാൽ ആ സന്യാസി പറഞ്ഞതിലും വലിയ കാര്യങ്ങൾ ആ വിഗ്രഹവുമായി ബന്ധപ്പെട്ട് പിന്നീട് നടന്നു. ഈ വിഗ്രഹത്തെക്കുറിച്ച് വിശദമായി പഠിക്കാൻ വിഗ്രഹത്തിനുമേൽ പലതരം പരീക്ഷണങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞന്മാർ പിന്നീട് നിഗൂഢമായ രീതിയിൽ മരണപ്പെടുകയും ഈ വിഗ്രഹം അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇന്നും ഈ വിഗ്രഹം കണ്ടെത്തി കൊടുക്കുന്നവർക്ക് വൻ തുക പാരിതോഷികം അമേരിക്കൻ ഗവൺമെൻറ് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഈ നിഗൂഢ വിഗ്രഹത്തെപ്പറ്റിയും ഈ വിഗ്രഹത്തെ ചുറ്റിപ്പറ്റി രഹസ്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ നോക്കാം. 1959 ചൈന തിബറ്റിനെ ആക്രമിക്കുമ്പോൾ അമേരിക്കൻ പട്ടാളക്കാർ തിബറ്റിൽ അവരെ സഹായിക്കുവാനും ആയുധങ്ങൾ നൽകുവാനുമായി എത്തിച്ചേർന്നു. ഒരു ദിവസം ലോ മോൾട്ടാക് എന്ന തിബറ്റൻ പ്രവിശ്യയിൽ വെച്ച് ഒരു തിബറ്റൻ സന്യാസി കാമ്പ അംഗരക്ഷകരുമായി പട്ടാളക്കാരുടെ അടുത്തേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു മരത്തിൻ്റെ പെട്ടിയും ഉണ്ടായിരുന്നു. ഈ സന്യാസി ആ പെട്ടിയിലെ അസാധാരണ വിഗ്രഹത്തെ സംരക്ഷിക്കണമെന്നും ആ വിഗ്രഹത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞു മനസ്സിലാക്കി. അവിടെ നിന്നും യാത്രയാകുന്നു. ഇത് കേട്ട പട്ടാളക്കാർ ഇത് വിശ്വസിക്കണോ വേണ്ടയോ എന്ന് സംശയിച്ചു നിന്നു. അവസാനം അവർ ഈ വിഗ്രഹത്തെക്കുറിച്ച് സന്യാസി പറഞ്ഞത് എഴുതിയെടുത്തു. ആ പെട്ടി സുരക്ഷിതമായി CIA കൈകളിൽ എത്തുകയും ചെയ്തു. ആ പെട്ടി ST സർക്കസ് മസ്താൻ ബാർ 01A3 എന്ന് എഴുതി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. മാസങ്ങൾക്ക് ശേഷം CIA ഉദ്യോഗസ്ഥർ ഈ പെട്ടിയും അതിലുള്ള വിഗ്രഹവും ശാസ്ത്രജ്ഞരുടെ അടുത്തെത്തിച്ചു. യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ റേഡിയേഷൻ ലബോറട്ടറിയിലാണ് ഈ വിഗ്രഹത്തെക്കുറിച്ച് പഠിച്ച റിപ്പോർട്ട് നൽകിയത്. കാർബൺ ഡേറ്റിംഗ് പ്രകാരം ഈ വിഗ്രഹം 26,480 BCE ഉള്ളതാണ് എന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് അവർക്ക് ലഭിക്കുന്നത്. ഇപ്രകാരം അന്നുവരെ കണ്ടെത്തിയ വിഗ്രഹങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള വിഗ്രഹമാണ് ഇത് എന്ന് അവർ മനസ്സിലാക്കി. അന്നുവരെ കണ്ടെത്തിയ സംസ്കാരങ്ങളിൽ നിന്നും എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഈ വിഗ്രഹം ആരാധിക്കപ്പെട്ടിരുന്നു എന്ന് അവരെ അത്ഭുതപ്പെടുത്തി. ഈ വിഗ്രഹത്തോടൊപ്പം ഒരു പ്രത്യേക ലിപിയും ഉണ്ടായിരുന്നു. ആ പ്രത്യേക ലിപിയോടൊപ്പം ഒരു വിവരവും അവർക്ക് ലഭിച്ചു. ഈ ലിപി ഋഗ്വേദ സംസ്കൃത ലിപിക്ക് മുൻപുള്ളതാണെന്നും അവർ കണ്ടെത്തി. 2 വർഷത്തോളം എടുത്തു ഇത് എന്താണെന്ന് മനസ്സിലാക്കാൻ. ഇന്ത്യയിൽ നിന്നും നേപ്പാളിൽ നിന്നും വിദഗ്ധരുടെ സഹായത്താൽ മാത്രമാണ് അവർക്കിത് സാധ്യമായത്. ഇന്നേ വരെ ഒരു ഗവേഷകനോ ശാസ്ത്രജ്ഞനോ ഇന്നേ വരെ കാണാത്ത ലിപിയിലായിരുന്നു വിവരങ്ങൾ എഴുതിയിരുന്നത്. മനസ്സിലാക്കിയത് പ്രകാരം ഈ വിഗ്രഹത്തിൻ്റെ പേര് കൽപ മഹാ ആയുഷ രാസായന വിഗ്രഹം എന്നതായിരുന്നു. ഇത് CIA ചെറുതാക്കി കൽപവിഗ്രഹം എന്നാക്കി മാറ്റി. ഈ വിഗ്രഹത്തിന് 47.10 ഗ്രാം തൂക്കമുണ്ടായിരുന്നു. 5.3 സെൻറ്റിമീറ്റർ ഉയരവും 4.7 സെൻറ്റിമീറ്റർ വീതിയും താഴെ 2.5 സെൻറ്റിമീറ്റർ നീട്ടവും 1.7 സെൻറ്റിമീറ്റർ വീതിയുമായിരുന്നു ഈ വിഗ്രഹം. പരമശിവൻ സുദർശന ചക്രം മഹാവിഷ്ണുവിന് നൽകുന്ന രൂപത്തിലും അതല്ല മഹാവിഷ്ണു സുദർശന ചക്രം കയ്യിൽ പിടിച്ച രീതിയുമാണ് ഇത് എന്ന് അവകാശവാദമുണ്ട്. എന്നാൽ സന്യാസി പറഞ്ഞത് അന്ന് പട്ടാളക്കാർ എഴുതിയെടുത്തിരുന്നു. ഈ വിഗ്രഹം അല്പസമയം വെള്ളത്തിൽ മുക്കിയാൽ ആ വെള്ളം അമാനുഷിക ശക്തികളാൽ നിറയുമെന്നും പിന്നീട് ആ വെള്ളം ആര് കുടിക്കുന്നുവോ അവർ ദീർഘായുസോടെ ഇരിക്കും എന്നതായിരുന്നു പറഞ്ഞത്. ഈ കാര്യം CIA കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് ഇത് പരീക്ഷിക്കാൻ അവർ തീരുമാനിക്കുന്നു. CIA പല ആളുകളിലും അവർ അറിയാതെ തന്നെ ഈ പരീക്ഷണം നടത്തി. എന്നാൽ പെട്ടെന്ന് ഈ വിഗ്രഹം CIA പക്കൽ നിന്നും അമേരിക്കൻ ഗവൺമെൻറ് മാറ്റുകയും പരീക്ഷണം നിർത്തിവെക്കുകയും ചെയ്യുന്നു. ഈ പരീക്ഷണം നടത്തിയത് അവർ വാട്ടറിംഗ് പരീക്ഷണം എന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ പിന്നീട് ഈ പരീക്ഷണങ്ങളുടെ വിവരത്തെക്കുറിച്ച് അവർ അന്വേഷിക്കാനും പോയില്ല. എന്നാൽ പിന്നീട് കൽപ്പക വിഗ്രഹം സൂക്ഷിച്ചിരുന്ന പെട്ടി അവരുടെ പക്കലുണ്ടെങ്കിലും ആ വിഗ്രഹം കാണാതായി. 1996 ഈ വിഗ്രഹം കാണാതായി എന്നവർ മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്ന് വൻ തുക പാരിതോഷികം പ്രഖ്യാപിക്കുകയും ഉണ്ടായി. എന്നാൽ ഇന്നും ഈ വിഗ്രഹം എവിടെയെന്ന് ആർക്കും അറിയില്ല. അന്ന് പരീക്ഷണങ്ങൾ നടത്തിയ എല്ലാവരും തന്നെ 110 വയസ്സിന് മുകളിലായി ഇന്നും ജീവിച്ചിരിക്കുന്നു. ചിലർ 120 വയസ്സ് വരെ ജീവിച്ചു. എന്നാൽ ഇതിലും അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യം, കൽപ്പക വിഗ്രഹത്തിനുമേൽ ആദ്യം പരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞർ എല്ലാവരും തന്നെ നിഗൂഢ സാഹചര്യങ്ങളിൽ മരണമടഞ്ഞു എന്നതാണ് സത്യം. ഇപ്രകാരം ലോകം ഇന്നും ഒരു ഹൈന്ദവ വിഗ്രഹത്തിനെ തേടി നടക്കുകയാണ്. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും ഇന്നും ഈ വിഗ്രഹം ഒരു അത്ഭുതം തന്നെയാണ്.